പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വണ്ടീന് ഇൻഡിക്കേറ്ററിൻ്റെ സൗണ്ട് അങ്ങനെ സെറ്റ് ചെയ്യുന്നതാണ്. അതായത് വണ്ടിയിൽ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യുമ്പോൾ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ആ സൗണ്ട് എങ്ങനെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അതായത് സ്കൂട്ടിക്കാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്, ആക്റ്റീവ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ടുക. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ വണ്ടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഊരിയെടുക്കാം. ശേഷം നമുക്ക് ഇതിനുള്ളിൽ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെ, ഇവിടെ ഒരു സ്ക്രൂ കാണാൻ പറ്റും, കണ്ടില്ലേ? അതുപോലെ തന്നെ ഇവിടെയും കാണാൻ പറ്റും, പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലും കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് അയച്ചെടുക്കണം. അപ്പോൾ ഇതേ ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് അയച്ചു കൊടുക്കുക, കണ്ടില്ലേ? ജസ്റ്റ് ഇതേപോലെ ഒന്ന് നമുക്ക് ആ സ്ക്രൂ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അതെ, അത് അയച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതേ കണ്ടില്ലേ? അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ബസർ, കണ്ടില്ലേ? ഏകദേശം 40 രൂപ വരെ വരുന്നുണ്ട്. നമ്മളെ വണ്ടീൻ്റെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. അതായത് ഗ്യാരേജിൽ പോയാൽ വാങ്ങാൻ കിട്ടും. ഇതേ കണ്ടില്ലേ? ഇതാണ് നമ്മൾ ബസർ. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതേ ചെറിയൊരു വയർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഇൻസുലേഷൻ ടൈപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇവിടെ ഒരു ക്യാപ്പ് കാണാൻ പറ്റും. ജസ്റ്റ് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ അത് ഊരാൻ കിട്ടും. ഇതേ കണ്ടില്ലേ? ഇതാണ് നമ്മളെ ക്യാപ്പ്. അപ്പോൾ അതിൻ്റെ അടുത്ത് 2 റിലേ കാണാൻ പറ്റും. അതിൽ ഫസ്റ്റ് കാണുന്നതാണ് നമ്മൾ ഇൻഡിക്കേറ്ററിൻ്റെ റിലേ, കണ്ടില്ലേ? ഈ നമ്മളെ ഇൻഡിക്കേറ്ററിൻ്റെ റിലേ. അപ്പോൾ ഇതിൻ്റെ ഈ റിലേയിലാണ് നമ്മൾ സംഭവം സെറ്റ് ചെയ്യാൻ പോകുന്നത്. ജസ്റ്റ് വലിച്ച് ദൂരാൻ കിട്ടും. ഇതേ കണ്ടില്ലേ? ഇതാണ് നമ്മളെ റിലേ. അപ്പോൾ ഇതാണ് നമ്മളെ റിലേ, കണ്ടില്ലേ? അപ്പോൾ ഇതിന് 2 ലെഗ് കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഈ ബസറിൻ്റെ ഈ പോസിറ്റീവും അതുപോലെ നെഗറ്റീവും 2 വയർ കാണാൻ പറ്റും. അത് നമുക്ക് റിലേയിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം, കണ്ടില്ലേ? അപ്പോൾ ജസ്റ്റ് അതിന് വയർ കുറച്ച് നീളം കൂട്ടി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ജസ്റ്റ് നമ്മൾ ഇതെടുത്തിട്ട് നമ്മൾ റിലേയിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ അത് റിലേയിലേക്ക് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, കണ്ടില്ലേ? ഇതേ അപ്പോൾ നമ്മൾ ആ റിലേ നമ്മൾ ഊരിയ പോലെ തന്നെ തിരിച്ച് അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക, കണ്ടില്ലേ? ഇതേമാതിരി നമ്മൾ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ടൈറ്റ് ആയിരിക്കും, കാരണം നമ്മൾ വയർ ചുറ്റിയോണ്ട് കുറച്ച് നല്ല അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക, കണ്ടില്ലേ? ഇതേമാതിരി നല്ലപോലെ പ്രസ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് റിലേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസർ കണ്ടില്ലേ? ഇത് എവിടെയെങ്കിലും ഒട്ടിച്ച് കൊടുക്കുക, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ വയറൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ ബസർ ഈ ഒരു സൈഡിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞു, ഇത്രയുള്ളൂ. അതിനുശേഷം നമുക്ക് വണ്ടിയിൽ ഈ സംഭവം എടുത്തൊന്ന് അടച്ചു കൊടുക്കുക. അടുത്ത ജസ്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് വണ്ടി ഓൺ ആക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് നോക്കാം. അതിനുശേഷം നമുക്കൊന്ന് സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടില്ലേ? നല്ല സൗണ്ടാണ്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല പോലെ സൗണ്ട് ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ സൗണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? അപ്പോൾ സിമ്പിളാണ്, ആയിരിക്കും സെറ്റ് ചെയ്യാൻ പറ്റും. ചെറിയ കണക്ഷനേലു, അതായത് റിലേയിൽ കൊടുത്താൽ മതി കണക്ഷൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.